ജില്ലയിലെ ഏലം കർഷകർക്കായി നല്ല പാക്കേജുകൾ അനുവദിച്ച് കർഷകരുടെ ഇപ്പോഴത്തെ ദുരവസ്ഥയിൽ താങ്ങും തുണലുമായി സർക്കാർ നിൽക്കണമെന്ന് കാടമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ. ഇടുക്കി ജില്ലയിലെ ഏലം കൃഷിയിൽ നിന്നുള്ള ഉൽപ്പാദനം 75% ഇല്ലാതായ സ്ഥിതിയാണുള്ളത്. ഏലച്ചെടികൾ പൂർണ്ണമായും റീപ്ലാന്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. കൃഷിനാശ മേഖലകളിലുള്ള മന്ത്രിമാരുടെ സന്ദർശനം പ്രതീക്ഷയ്ക്ക് ഇട നൽകുന്നതായും ഫെഡറേഷൻ പ്രസിഡന്റ് സ്റ്റെനി പോത്തൻ പറഞ്ഞു. വൻ നഷ്ടത്തിലേക്ക് ഉപ്പൊത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 50% ചെടി പൂർണ്ണമായും നശിക്കുകയും ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളുള്ള ചെടി പൂർണ്ണമായും നശിക്കുകയും ബാക്കി നിൽക്കുന്ന അവശേഷിക്കുന്ന 50% 25% മാത്രമേ ക്രോപ്പ് നമ്മൾ എന്തെങ്കിലും കിട്ടുന്നൊരവസ്ഥ ഉണ്ടാവുന്നുള്ളൂ. ചുരുക്കത്തിൽ പറഞ്ഞ 70% ക്രോപ്പ് ലോസ് ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ ഏല കർഷകരെല്ലാവരും ഇവിടെ ഞങ്ങളുടെ സർവേയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഗുരുതരമായ പ്രതിസന്ധിയാണ്. കംപ്ലീറ്റ് റീപ്ലാന്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഭീമമായ സാമ്പത്തിക ചെലവുള്ള കൃഷിയാണ് ഏലം എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പം കർഷകർക്ക് ഒരു തരത്തിലും നിൽക്കാൻ പറ്റാത്തൊരു വൻ പ്രതിസന്ധിയിലൂടെയാണ് ഇടുക്കിയിലെ ഏല കർഷകർ ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രിമാരോട് വരികയുണ്ടായി, സ്ഥലങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അതിൽ സന്തോഷമുണ്ട്. ഇടുക്കി ജില്ലയിലെ ഏല കർഷകർക്ക് വേണ്ടി നല്ല പാക്കേജുകൾ, നല്ല പദ്ധതികൾ പ്രഖ്യാപിച്ച് ഇടുക്കി ജില്ലയുടെ ഈ കർഷകരുടെ ഇപ്പോഴത്തെ ഈ ദുരവസ്ഥയിൽ താങ്ങും തണലുമായിട്ട് നിൽക്കണം എന്നുള്ള കാര്യത്തിൽ വീണ്ടും ആവശ്യപ്പെടുകയാണ്.